Rajite Pramukha Vyavasayi Ratan Tatayude Niryanam Moonarinum Dukkham Nalkunnathanu. മൂന്നാറിനോട് എന്നും പ്രിയമായിരുന്നു രത്തൻ ടാറ്റയ്ക്ക്. രണ്ട് തവണയാണ് അദ്ദേഹം മൂന്നാറിന്റെ മണ്ണിലേക്ക് എത്തിയത്. അമരക്കാരന്റെ വിയോഗം മൂന്നാറിനെയും ദുഃഖത്തിലാക്കുന്നു. 1997 ഏപ്രിൽ മാസത്തിലാണ് രത്തൻ ടാറ്റ ആദ്യമായി മൂന്നാർ സന്ദർശിച്ചത്. ഡയർ സ്കൂൾ, ITD, നല്ലതണ്ണിയിലെ ലയങ്ങൾ എന്നിവിടങ്ങളിലാണ് അന്ന് സന്ദർശനം നടത്തിയത്. 2009 നവംബറിൽ ഹൈറേഞ്ച് സ്കൂളിന്റെ 25ാം വാർഷികത്തിലായിരുന്നു രണ്ടാം സന്ദർശനം. തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് സ്കൂളിൽ തൊഴിലാളികളുടെ മക്കൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുന്നു. മൂന്നാറിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ രത്തൻ ടാറ്റ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി ഡയർ സ്കൂൾ ആരംഭിച്ചത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി സൃഷ്ടിയുടെ തുടക്കവും രത്തൻ ടാറ്റയുടെ മേൽനോട്ടത്തിലായിരുന്നു. ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസവും തൊഴിലുമെല്ലാം ലക്ഷ്യം വെച്ചാണ് സൃഷ്ടി പ്രവർത്തിക്കുന്നത്. ഇവിടെ വരുമ്പോ രതൻ ടാറ്റ സാർ നമ്മളുടെ സൃഷ്ടിയിൽ പോകും. സൃഷ്ടി എന്ന് പറഞ്ഞ 1991 ഡെയർ സ്കൂൾ ആദ്യം അവിടെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് ഫിസിക്കലി ഏബിൾ ചിൽഡ്രന് വേണ്ടിയുള്ള സ്കൂളായിരുന്നു. ഇപ്പോഴും 57 പിള്ളേരവിടെ ഉണ്ട്. ഈ സ്പെഷ്യലി ഏബിൾ പിള്ളേരിനെ പല ലൈഫ് സ്കിൽസും പഠിപ്പിച്ച് അവരെ നോർമൽ ലൈഫിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഡെയർ സ്കൂൾ. അത് കഴിയുമ്പോൾ അവർക്ക് എംപ്ലോയ്മെൻ്റ് കൊടുത്ത് ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു വലിയൊരു എക്സാമ്പിളാണ് നടക്കുന്നത്. രത്തൻ ടാറ്റയുടെ നിര്യാണം സംഭവിച്ചതോടെ അദ്ദേഹം നൽകിയ കരുതലിൻ്റെ ഓർമ്മകളിലാണ് മൂന്നാർ. ന്യൂസ് ബ്യൂറോ, അടിമാലി.